പ്രിയമുള്ളവരെ, ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഉദഗമണ്ഡലത്തുള്ള ഊട്ടിയിൽ ഉദഗമണ്ഡലത്തുള്ള ഹെറിറ്റേജ് മ്യൂസിയമാണ്. ഈ ഹെറിറ്റേജ് മ്യൂസിയത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിതമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ അവശേഷിപ്പുകൾ, അന്നത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഉപകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അത് പലതും നമുക്ക് വന്ന് കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൂനൂരിൽ നിന്നും ഉദഗമണ്ഡലത്തേക്ക് ഉള്ള ട്രെയിൻ യാത്ര നിങ്ങൾ ഈ ചാനലിൽ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പത്തെ വീഡിയോ അതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഉദഗമണ്ഡലത്ത് വന്നപ്പോൾ ഈ ചെറിയ മ്യൂസിയത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇത് ചെറിയ ഒരു മുറിയിലുള്ള ചെറിയൊരു മ്യൂസിയം ആണെങ്കിൽ പോലും റെയിൽവേയുടെ വിപുലമായ ചരിത്രം വളരെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ചരിത്രം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായൊരു കാര്യമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നൊന്നുമില്ല, എങ്കിൽ പോലും വളരെ ചെറുതായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് കണ്ടുപോകാം. അതുമാത്രമല്ല, ഇവിടെ വരാനായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലർ ഇവിടെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടു. പല കൂട്ടുകാരും അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതാത് സ്ഥലത്തെ എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നുള്ളത് നേരത്തെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പോൾ ഈ ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ടൊക്കെ അറിയാമായിരുന്നു. വന്നു, ഇവിടെ ഇറങ്ങി ചെറുതായിട്ട് ഇതൊന്ന് കണ്ടു. ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു റെയിൽവേ ആണ് ഈ ഊട്ടി റെയിൽവേ. അതുകൊണ്ട് തന്നെ ഈ മ്യൂസിയത്തിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വേൾഡ് ഹെറിറ്റേജിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം നേടിയ സ്ഥലമാണ് എന്നുള്ള അതിൻ്റെ ഒരു യുനെസ്കോയുടെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതുമാണ്. രാവിലത്തെ ട്രിപ്പിന് തന്നെ നമ്മൾ കൂനൂരിൽ നിന്നും ഉദഗമണ്ഡലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് തിരിച്ച് കൂനൂരിലേക്ക് ട്രെയിൻ പോകാനായിട്ട് റെഡിയായി കിടക്കുന്നു. വിദേശികളടക്കം നിരവധി ആളുകൾ വന്ന് കയറുന്നത് നമുക്ക് കാണാം. സാധാരണ ട്രെയിനിൻ്റെ ഒരു രീതിയല്ല ഈ ട്രെയിൻ ഉള്ളത് എന്ന് നമുക്കറിയാം. കാരണം കൂടുതൽ ഗ്ലാസ് ഉള്ള ഡോറുകളും ഗ്ലാസ് ജനലുകളുമാണ്. കാരണം കൂടുതൽ കാഴ്ച ആസ്വദിച്ച് പോകാനായിട്ടാണ് ഇത് ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് ആളുകളെല്ലാം തയ്യാറായി നിൽക്കുന്ന ഭാഗം നമുക്ക് കാണാം. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഊട്ടിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഹെറിറ്റേജ് ട്രെയിനിൽ കയറാനും അതുപോലെ തന്നെ ഹെറിറ്റേജ് മ്യൂസിയം സന്ദർശിക്കാനും ഒരിക്കലും മറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ മറ്റ് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ, താങ്ക് യു.